നമസ്കാരം. ഇസ്രായേൽ നേരിടുന്ന ഓരോ വെല്ലുവിളികളും ഇന്ത്യയ്ക്കും ഓരോ പാഠങ്ങളാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തെ വിലയിരുത്തുമ്പോൾ 20% അറബ് വംശജരായ സമാധാന മതക്കാരും ഇസ്രായേൽ ജനസംഖ്യയുടെ ഭാഗമാണ്. ഓർക്കുക, 20% മുകളിൽ അറബ് വംശജർ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്. ആ അറബ് വംശജർക്ക് ജനസംഖ്യാപരമായ മുൻതൂക്കമുള്ള ഇസ്രായേലിലെ ചില മേഖലകൾ ഇപ്പോൾ രൂക്ഷമായ ജൂത മുസ്ലിം വർഗീയ കലാപത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചില ഭാഗങ്ങളുടെ നിയന്ത്രണം പോലും അറബ് വംശജരുടെ കൈകളിലായതോടെ ആ പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് വംശീയ കലാപത്തെ അടിച്ചമർത്താൻ സൈന്യത്തെയും വിന്യസിക്കേണ്ടതായി വന്നിരിക്കുന്നു. ശത്രു സ്വന്തം രാജ്യത്തെ ആക്രമിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു രാജ്യത്തിനകത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നവർ ആരുടെ മിത്രങ്ങളാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. നമ്മോടൊപ്പം സുഖം പങ്കിടുന്നവരെല്ലാം ദുഃഖസമയത്ത് നമ്മുടെ കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയൊന്നും വെച്ചു പുലർത്തേണ്ടതില്ലെന്ന് സാരം. പലപ്പോഴും ആ ശോകാഗ്നിയിലേക്ക് ഏറ്റവും അടുത്തു നിന്ന് എണ്ണ പകരുന്നവരും നമ്മോടൊപ്പം സുഖം പങ്കിട്ടവർ തന്നെയായിരിക്കും. ഇന്ത്യയിലെ ചിലർ അതിനൊരു നല്ല ഉദാഹരണമാണ്. പുറത്തുള്ള ശത്രുവിനെ നേരിടുന്ന അതേ സമയത്ത് തന്നെ അകത്തുള്ള ശത്രുവിനെയും കൂടി നേരിടേണ്ടി വരികയെന്നത് ഒരു രാജ്യത്തിനും അത്രയ്ക്ക് സുഖകരമായ ഒരു കാര്യമല്ല. ഇസ്രായേൽ ഇന്ന് നേരിടുന്ന അതേ വെല്ലുവിളിയാണ് നാളെ ഇന്ത്യയെയും കാത്തിരിക്കുന്നത്. നമ്മുടെ പുറത്തുള്ള ശത്രുക്കൾ നമ്മളെക്കാൾ കരുത്തുള്ളവരായി മാറുന്നത് വരെ മാത്രമേ പലരുടെയും നാമമാത്രമായ മതേതരത്വവും രാഷ്ട്രീയ ഭക്തിയും പുറത്തേക്ക് പ്രകടമാകൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മതഭക്തി മാത്രമാകും പുറത്തു വരിക. മതഭക്തി ഒന്നാമതാവുമ്പോൾ നമ്മേക്കാൾ അയൽപക്കത്തുള്ള നമ്മുടെ ശത്രുവായിരിക്കും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായി മാറുക. പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നതും ഹാഗിയ സോഫിയയും കോറ ചർച്ചും മസ്ജിദുകളായി മാറ്റപ്പെട്ടപ്പോൾ പരസ്യമായി ആനന്ദഗീതം രചിക്കാൻ ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും SDPയെയും ഒരുപോലെ പ്രേരിപ്പിച്ചതും പാലസ്തീനുമായി യുദ്ധം നടക്കുന്ന അതേ സമയത്ത് ഇസ്രായേലിൽ ആഭ്യന്തര കലാപമുണ്ടാക്കാൻ ആ രാജ്യത്തെ ആനുകൂല്യങ്ങൾ പറ്റുന്ന പൗരന്മാരായിട്ട് പോലും അറബികളെ പ്രേരിപ്പിക്കുന്നതുമെല്ലാം ഒരേ ഘടകം തന്നെയാണ്: മതം, മതം, മതം. നമുക്കൊരിക്കലും അനുഭവിച്ചറിയാനാകാത്ത മതമെന്നൊരു ഭ്രാന്തൻ ചങ്ങലയാൽ അവർ തമ്മിൽ സഹോദരങ്ങളെപ്പോലെ ലോകമെന്നും കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. എന്നെങ്കിലും അത് നമ്മെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കുമ്പോൾ മാത്രമേ നാം അത് അംഗീകരിക്കൂ എന്നാണ് നമ്മുടെ തീരുമാനമെങ്കിൽ നമ്മെ രക്ഷിക്കാൻ ഒരു സൂപ്പർമാനും വരാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.